ഹരിഹരസുതനയ്യനയ്യപ്പ സ്വാമി ഗണപതി വാണിമാതും ഗുണമെഴും ഗുരുക്കന്മാരും വാണി ഗുണൻ വീണാവാണിയം ആദിയാകും മാമുനി സംഘമെല്ലാം മാമകം തുണയെ ചെയ്യുക ദേവകൾ ദേവനാകും ചേവുകൻ ഭൂതനാഥൻ ചേവുകന്മാർക്കെല്ലാം കേവലാനന്ദഭൂതൻ ദേവിതൻ ചരിതം ചൊൽവാൻ ഭാവുകം ചെയ്യുക പോറ്റി അറിഞ്ഞ പോലടിയൻ പാട്ടിപ്പറകിലോ വിളകവന്മാർ തിരുവുള്ള കേടാകാതെ തിരുമനം തെളിക വേണം എങ്കിലോ പണ്ടു ദേവവൈരിതൻ കുലത്തിങ്കൽ ദാരുകാൻ എന്നുപേരായിട്ടൊരു ദാനവേന്ദ്രൻ താനുടനുളവായി വന്നു സുന്ദരൻ ഭാവശീലൻ ദാതാവു തന്നെ തവം ചെയ്തവൻ പ്രത്യക്ഷിച്ചു ആരാലും വൈദ്യനായി കൂടായെന്നൊത്തവണ്ണം ചിത്തനാർ വരവും ദാനം ചെയ്തുടൻ പോകുമാപ്പോ ഓർത്തരുൾ നിന്നാനവൻ ദാതാവേ നിൽക്ക നിൽക്കാളാൽ അവധ്യത്വം സ്വീകരിച്ചില്ല ഞാനും പെണ്ണുങ്ങൾ തന്നിൽ ഭയമില്ലെനിക്കേതുമെമ്മ പിന്നവർ പരിഹാസം ചെയ്യുമേ എന്നെ കൊണ്ട് ദുർവിനീതാഖ്യനാകും നിന്നുടെ ഗർവിനീപ്പോൾ അവ്യയം നാശമുണ്ടാം ദിവ്യസ്ത്രീ കയ്യിനാലേ ഇത്തരമരുളി ചെയ്തു ധാതാവും സത്യലോകം മുക്കപ്പോൾ ദാരുകനും വെക്കമ്പോ നിങ്ങുപോന്നാൽ തന്നെ നിലയനാം ബുക്കപ്പോൾ ദാനവന്മാർ ചെന്നുടനെതിരേറ്റു സൽക്കരിച്ചു ഭക്തിയോടെ നിൽക്കുന്ന വൃദ്ധന്മാരെ പ്രസ്താവിച്ച സുരഞ്ജൊന്നിനി സുരന്മാരെ ചെന്നു നാം പിന്നിലേണം എന്നല്ല സർവദിക്കും പാലിപ്പാനിന്നുവേലിൽ മാമകം സൈന്യങ്ങളെ താമസിപ്പിക്ക വേണം സൈന്യപാലകന്മാരോടൊന്നിച്ചു സൈന്യമെല്ലാം വൈകാതെ പുറപ്പെടുക വൈകരുതെന്നുവേഗ ഇത്തരം ദാരുകാനും ഭൃത്യരോടരുളി ചെയ്തു സത്വരം ഭൃത്യന്മാരും തേരവു കൂട്ടിയിടിനാൻ ഭൃത്യരും താനുമായി തേരിലേറി പുറപ്പെട്ടു കുംഭർകോൻ പുരിയതിൽ സാമൃതം ചെന്നണഞ്ഞു അമ്പുകൊണ്ടുംബരെല്ലാം സംഭ്രമിച്ചോടിപ്പോയ കുംഭർകോൻ തമ്പുരാനും അമ്പുകൊണ്ടാത്തനായി ദിക്കുകൾ എട്ടും ത്രിമാനൊക്കെ ചെന്നാക്രമിച്ചു സ്വർഗവും പാട്ടിലാക്കി നിർഗമിച്ചാശുദൈത്യൻ സർവലോകാധിപത്യം സർവധാ താനായി വന്നു ദാരുകൻ തന്നെ പേടിച്ചിരേഴു ലോകമെല്ലാം ഭാരമാകുലപ്പെട്ടു ഭാരമായി ഭൂമിദേവി ആവതന്തി വീണിപ്പോ ദേവദേവേശന്മാരെ പ്രാപിച്ചു പരിതാപം പറഞ്ഞു നിൽക്കുന്നപ്പോൾ ബ്രഹ്മം വിഷ്ണു മഹേശ്വരന്മാർ തമ്മിലങ്ങൊത്തുചേർന്നു ചിന്തിച്ചാനുപായം നാം എന്തിനീ ചെയ്തിടേണ്ടു നാരിമാരൊഴിഞ്ഞാലും ദാരുകൻ തന്നെ കൊല്ലുവാൻ ചേരുകയില്ലെന്നല്ലേ വാരിജാഭാസവാക്യം ചേരുന്ന വണ്ണം തന്നെ ചേർത്തു നാം കൊന്നിടേണം ബ്രഹ്മാണി ആദിയായിട്ടമ്മമാർ 6 പേരും
അപ്പോൾ അസുരം താനും വന്നിതു പോരിനായി. മാതൃസൈന്യങ്ങളും അസുര സൈന്യങ്ങളും തങ്ങളിൽ പൊരുതിയ പോരെങ്ങിനെ ചൊല്ലിടേണ്ടു. കരുതാരവേകാൽ കർപ്പുര സൈന്യത്തോട് ഏറ്റൊരു മാതൃസൈന്യം തോറ്റുപോയി എന്നതപ്പോൾ നാരദൻ കൈലാസത്തിൽ സാദരം അറിയിച്ചപ്പോൾ ശിവനും ക്രോധത്തോടെ രമ്മിന നേത്രം തന്നിൽ വിദ്യയാം ഭദ്രകാളി വിദ്രുതമുളവായി വന്നു. കാലിലുണ്ടാനസിംഹം കയ്യിലുണ്ടായുധങ്ങൾ ഘോരരൂപിണിയാകും നാരിരൂപത്തെ കണ്ട് ശങ്കര പാർഷദന്മാർ ശങ്കപൂണ്ടോടിപ്പോയാൽ ശങ്കരൻ തന്നെ വന്നിച്ചങ്കടെ നിൽക്കുന്നപ്പോൾ നിൽക്കുന്ന മകളോടപ്പോൾ നിൽക്കൺപാർ തരുളി ചെയ്തു. മകളെ കാളി മംഗളം വരിക പെണ്ണേ. ദുഷ്ടനാം ദാരുകന്റെ കഷ്ടമാം ചേഷ്ടിതാൽ നിഷ്കാപത്തിങ്കലിപ്പോൾ വന്നല്ലോ കഷ്ടമായി. ദുഷ്ടനെ നിഗ്രഹിച്ച് പെട്ടെന്നു വന്നിടേണം. കൽപ്പന കേട്ട നേരം കൽപ്പൊടെ ഭദ്രകാളി കൽപ്പാന്ത മേഘധ്വനി തല്ലിന നാദം പോലെ ഞെട്ടുതിക്കിടാ നാടും ഞെട്ടുമാറട്ടഹാസം. ഭൂതവേതാള പിശാചാതിയാം സൈന്യത്തോടെ ഉടനുടൻ ചെയ്തരുവിയാർ ഉരിയിൽ പോക്ക്. കാളിതൻ അണയും നേരം കൗണവർ സൈന്യമെല്ലാം പേടിയോടോടും നേരത്തമ്പരം അസുരം താനും. എന്തൊരു ഘോഷമെന്നങ്ങന്ധനായി നോക്കുന്നപ്പോൾ കണ്ടിതു ഭയങ്കരമായൊരു നാരിരൂപം. പോരിന് വിരുദ്ധനാകും ദാരുക വരിക വരിക. നിന്നുടെ തലയറുത്ത് മന്നിടം രക്ഷ ചെയ്യുവാൻ നല്ലച്ഛൻ ചൊല്ലിനാലേ വന്നു ഞാൻ അറിക ദോഷ്ട. പറഞ്ഞിടാദേവോ വെണ്ണേ മുന്നിൽ നിന്ന് എന്നുടെ കരബലം ഞാൻ ഒഴിഞ്ഞാരറിഞ്ഞു. കാർകൂന്തൽ ചുറ്റിപ്പിടിച്ചടികൊള്ളും കേരളത്തെ പോയി മതി വീരവാദം ജലമതേ കാളിയോട് നിത്തം ചൊല്ലിപ്പത്തനെ നിന്നിടാതെ യുദ്ധത്തിനാളാമെങ്കിൽ എത്തണം വത്സമീപേ. കണ്ഠവും ഛേദിച്ചു ഞാൻ കൊണ്ടുപോം കൈലാസത്തിൽ. ഭാര്യയാം മനോദരിക്കുപദേശം ചെയ്യുക മന്ത്രം. സാരമാം ബ്രഹ്മദണ്ഡും ചേരുമേ എങ്കിൽ തന്നെ വരിക നീ പോരിനെങ്കിൽ കരബലം കണ്ടുകൊള്ളുക. ഇത്തരം ചൊല്ലുകേട്ടിളകിന കോപത്തോടെ പേരിലങ്ങേറി വേഗാൽ ഘോരമാം പടയും താനും. കളിയോടെതിരിക്കസ്തം മൂളിച്ചാൻ ഘോരഘോരം. വാളുതൻ മുനകളാലെ കാളിയും ധൂളിയാക്കി വെട്ടിക്കൊന്ന സുരസൈന്യം നഷ്ടമായി വന്നിരപ്പോൾ ബ്രഹ്മദണ്ഡയറ്റപ്പോൾ അമ്മയോടം ചേർന്നു. അമ്പരം നസുരം താനും പിന്തിരിഞ്ഞോടിപ്പോയാൽ ഓടുന്നോരസുരം തന്റെ കൂടെയുണ്ടമ്മതാനും. വേതാള കണ്ഠമേറി പാതാളം തന്നിൽ പോക്ക. ദാരുകൻ തലയറുത്ത് ചോരയിൽ കുളിനീരാടി. ദാരുകൻ തന്റെ കണ്ഠം കരമതിലെന്തിക്കൊണ്ട് വൈശാഖ സംഘത്തോടെ കൈലാസത്തേക്കെഴുന്നള്ളി. മന്ദനാം ദാരുകന്റെ മസ്തകം ഭദ്രകാളി അച്ഛനാർ തിരുമുമ്പിൽ കാഴ്ചയായി വച്ചിതപ്പോൾ നിൽക്കുന്ന മകളോടപ്പോൾ അരുളിനാൻ ഭൂതനാഥൻ. മനവികാർ മകളെ കാളി മംഗളം വരിക പെണ്ണെ. ഗ്രഹിച്ച് ശിഷ്ടരെ രക്ഷിക്കണം. നിത്യവും പൂജിപ്പവർക്കിഷ്ടത്തെ നൽകിടേണം.